മധ്യപ്രദേശിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ ഓഫീസറായി ജോലി ചെയ്യുന്ന ആര്യ ജോലിക്കൊപ്പം സിവിൽ സർവീസ് പരിശീലിച്ച് പരീക്ഷ എഴുതി ഉന്നത വിജയം നേടിയപ്പോൾ കൂരപ്പുഴ എന്ന കൊച്ചുഗ്രാമമാകെ അഭിമാനത്തിൻ്റെ തിളക്കത്തിലാണ്. സിവിൽ സർവീസ് പരീക്ഷയിലെ ഉന്നത വിജയം സമ്മാനിച്ച നേട്ടങ്ങൾക്കൊപ്പം ജന്മനാടായ കൂരപ്പുഴയിൽ തിരിച്ചെത്തിയ ആര്യയ്ക്ക് പറയുവാൻ വിശേഷങ്ങൾ ഏറെയുണ്ട്. ചെന്നൈയിൽ അക്കാദമി സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രതിഭകളെ ആദരിക്കാനെത്തിയ ഉലക നായകൻ കമലഹാസൻ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് വിരുന്നിന് ക്ഷണിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ആര്യ. ഇപ്പോൾ കൂരപ്പുഴ അരവിന്ദത്തിൽ റിട്ടയർഡ് ജോയിന്റ് ലേബർ കമ്മീഷണർ രാധാകൃഷ്ണൻ നായരുടെയും റിട്ടയർഡ് അധ്യാപിക സുജാതയുടെയും മൂത്ത മകളാണ് ആര്യ. തൻ്റെ എല്ലാ നേട്ടങ്ങൾക്കും കൂട്ടായി നിന്ന മാതാപിതാക്കൾക്കൊപ്പമുള്ള ഓരോ നിമിഷങ്ങളുമാണ് തനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആദരവെന്ന് ആര്യ പറയുന്നു. സിവിൽ സർവീസ് എന്ന മുഖത്തിൻ്റെ പ്രധാന പ്രചോദനം അച്ഛനാണെന്നും ആര്യ ഓർമ്മിച്ചെടുക്കുന്നു. കിടങ്ങൂർ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ എഞ്ചിനീയറിംഗ് ബിരുദം പൂർത്തിയാക്കിയ ആര്യ പാലാ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പരിശീലനം നേടിയെങ്കിലും സ്വയം പരിശ്രമത്തിലൂടെയാണ് നേട്ടം കൈവരിക്കാൻ സാധിച്ചതെന്നും പരിമിതികളെപ്പറ്റി ചിന്തിക്കാതെ കഠിന പരിശ്രമം ചെയ്താൽ എവിടെയും വിജയം കൈവരിക്കാനാകുമെന്നും ആര്യ പറയുന്നു. ഇത് സ്വപ്നം മാത്രമല്ല, യാഥാർത്ഥ്യമാകുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ കോട്ടയം ജില്ല വിട്ട് പഠിക്കാനായിട്ട് പോയിട്ടില്ല. എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിച്ചവർക്കോ അല്ലെങ്കിൽ ഡൽഹി പോയി കോച്ചിങ് എടുത്തവർക്കോ മാത്രമേ ഇത് നേടാനാവൂന്നാണ്. അങ്ങനെയൊന്നും അല്ല. എനിക്ക് ഇൻ്റർവ്യൂവിന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടിയ മാർക്കുണ്ട്. അത് തന്നെ ഒരു തെളിവാണ്. നമുക്ക് എല്ലാവർക്കും, എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്കതിന് വേണ്ടത് ആത്മാർത്ഥതയോടെ കൂടിയുള്ള പ്രയത്നം മാത്രം. ഫാമിലിയുടെ വലിയൊരു സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. എല്ലാ സ്റ്റേജസിലും എൻ്റെ അച്ഛനും അമ്മേൻ്റെ ഒപ്പം നിന്നിരുന്നു. ഇതിന് ഉത്തമ ഉദാഹരണമാണ് താനെന്നും ആര്യ കൂട്ടിച്ചേർത്തു. ആര്യയുടെ അനിയൻ അരവിന്ദ് ആർ നായരും ചേച്ചിക്ക് പിന്നാലെ സിവിൽ സർവീസിൻ്റെ പാത തിരഞ്ഞെടുക്കുവാൻ ലക്ഷ്യമിടുന്നതായും ആര്യയുടെ കുടുംബം പറഞ്ഞു. ചേച്ചിക്ക് പിന്നാലെ അനിയനും നേട്ടം കൈവരിക്കാനായാൽ അരവിന്ദം വീട്ടിലേക്ക് സിവിൽ സർവീസിൻ്റെ ഇരട്ട തിളക്കം വിരുന്നെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. അഭിമാന നിമിഷത്തിൻ്റെ നിറവിൽ നിൽക്കുമ്പോഴും എല്ലാ നേട്ടങ്ങളും ഒരു ചെറിയ ചിരിയിലൊതുക്കി തന്നെ തേടിയെത്തുന്ന പുതിയ പദവികൾക്കായി കാത്തിരിക്കുകയാണ് ആര്യയും അരവിന്ദം വീടും ഒപ്പം കൂരപ്പുഴ ഗ്രാമവും. ന്യൂസ് ബ്യൂറോ, പൊൻകുന്നം.